രാവിലെ സൊസൈറ്റി കൊടുക്കുന്ന പാലിന് ഫാറ്റ് ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല. ഉച്ചക്കത്തെ പാലിന് ഫാറ്റ് ഉണ്ട്, റീഡിംഗ് ഉണ്ട്. ഇതിലൊക്കെ ഒരുപാട് മാറ്റം വരും. എനിക്കൊരു 10 കറവ പശുക്കളും അതിന്റെ എല്ലാം കൂടെ ഒരു 17 എണ്ണത്തോളം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഈ തീറ്റ വില ഒരു നിയന്ത്രണവും ഇല്ലാതെ ഉയർന്നു വരുന്ന തീറ്റ വിലയും പിന്നെ ഈ പറഞ്ഞ പോലെ പാലിന്റെ വില കൂട്ടുന്നില്ല, അങ്ങനെ പല പ്രതിസന്ധികളും ഉണ്ട്. ഒരു 10 വർഷം കൊണ്ട് എൻ്റെ ഒരു ഇതിൽ പൂർണ്ണമായിട്ടും ഇതില്ലാതാവും. കാരണം വെച്ചാൽ ഒരു പുതുതലമുറയെ നമ്മൾ ഇതിനകത്തോട്ട് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ലാഭമുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവിത സാഹചര്യങ്ങളെക്കാട്ടി മുന്നിലാണെന്നുള്ളത്. നമുക്ക് പറയാനുള്ളത് നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമാണ്. പിന്നെ അവരെന്തിനു വേണ്ടി ആ പാടുള്ള ലൈഫ് ഇതിന് നഷ്ടപ്പെടുത്തണം എന്നുള്ളൊരു ചോദ്യം അവർ ചോദിച്ചാൽ നമുക്കതിന് മറുപടി ഇല്ല. അപ്പൊ അത് കേരളത്തിലെ സിസ്റ്റം അനുസരിച്ച് നമ്മളോട് പറയുന്നത് 3 നേരം കുളിപ്പിക്കണമെന്ന്. 3 നേരം കുളിക്കണം. പശു ഏതാണ്ട് ചൂട് താങ്ങാൻ പറ്റാത്ത ഏതോ ഒരു സ്പ്രിംഗ്ലർ ഒക്കെ ഇട്ട് അല്ലേ, പശുവിനെ ഒരു വലിയൊരു കച്ചവട തന്ത്രമായി റബ്ബർ മാറ്റി എന്ന് വെച്ചാൽ കോൺക്രീറ്റ് തൊഴുത്ത് മുതൽ റബ്ബർ മാറ്റ്, ഫാന്, സ്പ്രിംഗ്ലർ എന്ന് വെച്ചാൽ ഇതൊരു കച്ചവടമായി. ഒരു കുഞ്ഞ് ജനിക്കുന്ന അതേ ഇതിൽ തന്നെ അന്ന് പോലും പിന്നെ മരുന്ന്, ഡോക്ടർമാര്, അങ്ങനെ ഇതൊരു ക്ഷീരകർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറ്റി. നമ്മുടെ ഫാമിൽ എത്ര പശുക്കളുണ്ട്? ഇപ്പൊ നിലവിൽ 5 പശുക്കളേ ഉള്ളൂ. 5 പശുക്കളേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഫാമിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കേട്ടിട്ടുള്ള ഈ ഒരു ഇവിടുത്തെ പശുക്കളെ നിങ്ങൾ കുളിപ്പിക്കത്തുമില്ല, അതുപോലെ തന്നെ തൊഴുത്തൊന്നും കഴുകത്തുമില്ല. അതെന്താ അങ്ങനെ? തീർച്ചയായും. കാരണം വെച്ചാൽ പശുക്കളെ പൊതുവെ കുളിപ്പിക്കല്ലെന്നാണ് പറയുന്നത്. ശരി. നമ്മുടെ കേരളത്തിലെ ഇതല്ല, കേരളത്തിലെ കാലാവസ്ഥയും അതുപോലെ തന്നെ നമ്മുടെ കെട്ടിയിട്ട് വളർത്തുന്ന രീതിയും വെച്ചിട്ട് പശുക്കളെ കുളിപ്പിച്ചേ നമുക്ക് പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ തൊഴുത്തിൽ കെട്ടി 24 മണിക്കൂറും തൊഴുത്തിൽ നിൽക്കുന്ന പശുക്കൾ സ്വാഭാവികമായിട്ടും ചാണകത്തിൽ കിടക്കും. അപ്പൊ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പുറം രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പശുക്കളെ ഫ്രീ ആയിട്ട് അഴിച്ചുവിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പൊ ആ ഒരു ക്ലീനിങ്ങിന്റെ പ്രശ്നം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പശുക്കൾക്ക് വെള്ളം ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നോക്കി കഴിഞ്ഞാൽ പോത്ത വരുമ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് കിടന്നായ വെട്ടി ആസ്വദിക്കുന്നതാണ്. ഒരു പശു ആണെങ്കിൽ എണീറ്റ് തല കുനിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു, അപ്പൊ അത് നമുക്ക് പൊതുവെ തന്നെ പശുക്കൾക്ക് ഇഷ്ടമല്ല. അപ്പം പശുക്കളുടെ ഇഷ്ടം അനുസരിച്ച് അതിനെ ഫീഡ് ചെയ്യും. അതിന്റെ സന്തോഷങ്ങൾ നിൽക്കുമ്പോൾ അത് ഹെൽത്തി ആയിരിക്കും, അതിന്റെ പാലിന് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും. ശരി. അപ്പൊ ആ ഒരു ഇതാണ് നമ്മൾ കൂടുതലായിട്ടും ഫോളോ ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ തൊഴുത്തും കാര്യങ്ങളൊന്നും നിങ്ങൾ കഴുകാറില്ല. അപ്പൊ ഈ വീഴുന്ന ചാണകവും മൂത്രവും നമ്മൾ രാവിലെ കറവ കഴിഞ്ഞ് തീറ്റയും കൊടുത്തു കഴിഞ്ഞാൽ പശുക്കളെ പുറത്തിറക്കും. ശരി. പുറത്തിറക്കിയിട്ട് നമുക്ക് ഇപ്പൊ കെട്ടിയിടാൻ നിർവാഹം ഉള്ളതുകൊണ്ട് എവിടെങ്കിലും പുറത്ത് കെട്ടിയിടും. പിന്നെ പശു കയറുന്നത് ഉച്ചയ്ക്ക് കറവയ്ക്കാം. അതുവരെ വെളിയിലായിരിക്കും, പുറത്തായിട്ട്. അപ്പൊ ആ ഒരു ടൈമിലുള്ള ചാണകം മൂത്രമേ വരത്തുള്ളൂ. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാറ്റി കഴിഞ്ഞാൽ വൈപ്പർ ഇട്ട്, നമ്മുടെ വൈപ്പർ ഉണ്ടല്ലോ താരം കഴിഞ്ഞ വൈപ്പർ ഇട്ട് ഇത് മൊത്തം വടിച്ച് വൃത്തിയാക്കി അപ്പൊ ഉച്ചയാകുമ്പോൾ ഉണയും കിടക്കും. ഈ ഒരു രീതിയിൽ ഒരു 6 മാസം 1 കൊല്ലം വരെ നമ്മൾ ഈ ഒരു ഇതേ സിസ്റ്റത്തിൽ പോകും, ഒരു പ്രശ്നവുമില്ല. അപ്പൊ പശുക്കളെ അതുപോലെ തന്നെ. അതുകൊണ്ട് പശുക്കളെല്ലാം സ്വാഭാവികമായിട്ട് ഇതിന്റെ ഒരു സ്കിന്നെ ഉണ്ട്, അത് ഒരു രീതി അങ്ങനെ ആയിട്ടുണ്ട്. പശുക്കളെല്ലാം സ്വാഭാവികമായിട്ട് അതോ 20 ലിറ്റർ കുറഞ്ഞ പശുക്കളെ ഞാൻ നിർത്താറില്ല. 20-25 ലിറ്റർ പാലുള്ള പശുക്കള് നിർത്താറുള്ളൂ. മുമ്പെന്ന് പറഞ്ഞാൽ എനിക്കൊരു 10 കറവ പശുക്കളും അതിന്റെ എല്ലാം കൂടെ ഒരു 17 എണ്ണത്തോളം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഈ തീറ്റ വില ഒരു നിയന്ത്രണവും ഇല്ലാതെ ഉയർന്നു വരുന്ന തീറ്റ വിലയും പിന്നെ ഈ പറഞ്ഞ പോലെ പാലിന്റെ വില കൂട്ടുന്നില്ല, അങ്ങനെ പല പ്രതിസന്ധികളും ഉണ്ട്. പിന്നെ എനിക്ക് വേറൊരു ചെറിയ പരിപാടികളുണ്ട്. അപ്പൊ അതിൻ്റെതായ ഭാഗം കൊണ്ടും ഞാൻ ഈ പാൽ സപ്ലൈ കൊണ്ടു കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കി കടകളൊക്കെ കുറച്ചതിന്റെ ഭാഗമായിട്ട് പശുക്കളെ കുറെയൊക്കെ ഒഴിവാക്കി. ശരി. ഇപ്പോന്ന് പറഞ്ഞാൽ 3 മാസം കൂടുമ്പോൾ ഓരോ പശു പ്രസവിക്കും. ഒരു പശുവിന്റെ കറവ് വിടുമ്പോൾ അടുത്ത പശു പ്രസവിക്കും. അങ്ങനെ എന്റെ പാല് കണക്ക് കൂട്ടിയിട്ട് എനിക്ക് ഒരു ദിവസം ഇത്ര ലിറ്റർ പാല് വേണം. അതിനനുസരിച്ച് ഞാൻ പശുക്കളെ ഓർഡറിൽ 5 പശു ആക്കി നിർത്തിയേക്കാണ്. പക്ഷെ എപ്പോഴും നമുക്ക് പാല് കാണും. ഈ പല ഫാമുകളുടെയും പ്രശ്നം അതാ, ഒരുമിച്ച് ഒരു 10 പശുവിനെ വാങ്ങിച്ചിട്ട് നല്ല പാലായിരിക്കും. പിന്നീട് ഒരു 3 മാസം 5 മാസം കഴിയുമ്പോൾ ഒരുമിച്ച് ചെന പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പാല് സ്റ്റോപ്പ്. അപ്പോഴത്തേക്ക് ഒരു പൊളിഞ്ഞ് ഫീഡിങ്ങും എല്ലാം കൂടെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് അങ്ങനെ വേണം. കറക്റ്റ് 20 പശുവിന്റെ ഫാം ആണെങ്കിൽ 5 പശുക്കളെ വീതം എടുത്ത് അതിനെ കുത്തിവെച്ച് 3 മാസം കുത്തിവെച്ച് കഴിയുമ്പോൾ തന്നെ അടുത്ത 5 എണ്ണം വാങ്ങിച്ച് അങ്ങനെ കറക്റ്റ് ഓർഡറിൽ പോവാണെങ്കിൽ നമുക്ക് ഇത്ര 100 ലിറ്റർ പാലെങ്കിൽ ആ 100ഉം എല്ലാ ദിവസവും അതുപോലെ കാണും. പശുവിന് എന്തെങ്കിലും രോഗപ്രശ്നങ്ങൾ ഒഴിച്ചാൽ അതേ കറക്റ്റ് രീതിയിൽ പോകും, പാലിന് പ്രശ്നം വരത്തില്ല. ഓക്കെ ബ്രോ, ഇപ്പൊ ഈ ഒരു ഐഡിയ അപ്പൊ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? പശുക്കളെ കുളിപ്പിക്കേണ്ട അല്ല തൊഴുത്ത് കിടണ്ടെന്നുള്ളത് ബ്രോ വിദേശ രാജ്യങ്ങളെ ഫോളോ ചെയ്യുന്നതാണോ? കറക്റ്റ്. ഒരിക്കലും നമ്മുടെ കേരളത്തിലെ സിസ്റ്റം അനുസരിച്ച് നമ്മളോട് പറയുന്നത് 3 നേരം കുളിപ്പിക്കണമെന്ന്. കറക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് 3 നേരം കുളിക്കണം. പശു ഏതാണ്ട് ചൂട് താങ്ങാൻ പറ്റാത്ത ഏതോ ഒരു സ്പ്രിംഗ്ലർ ഒക്കെ ഇട്ട് അല്ലേ, പശുവിനെ ഒരു വലിയൊരു കച്ചവട തന്ത്രമായി റബ്ബർ മാറ്റ് എന്ന് വെച്ചാൽ കോൺക്രീറ്റ് തൊഴുത്ത് മുതൽ റബ്ബർ മാറ്റ്, ഫാന്, സ്പ്രിംഗ്ലർ എന്ന് വെച്ചാൽ ഇതൊരു കച്ചവടമായി. ഒരു കുഞ്ഞ് ജനിക്കുന്ന അതേ ഇതിൽ തന്നെ അന്ന് പോലും പിന്നെ മരുന്ന്, ഡോക്ടർമാര്, അങ്ങനെ ഇതൊരു ക്ഷീരകർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറ്റി. ഓരോ കിടാക്കുട്ടികൾ ജനിക്കുമ്പോഴും നമ്മൾ ഇതേ രീതിയിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ
ഉറപ്പാണ് 90% രോഗപ്രതിരോധ ശേഷിയുള്ള നല്ല, അത് HF ആയിക്കോട്ടെ ഏത് ഹൈബ്രിഡ് പശുക്കളായിക്കോട്ടെ ഇതേ രീതിയിൽ വരും. ഓക്കെ, ചിലർ പറയുന്നത് സാർ ഇപ്പോൾ HF എന്ന് പറയുമ്പോൾ വലിയ ഈ ഫോറിൻ ബ്രീഡൊക്കെ വരുമ്പോൾ അവർ ഈ ചൂട് താങ്ങത്തില്ല, അതുകൊണ്ട് നമുക്ക് മാറ്റ് വേണം, കാലിന് പ്രശ്നം വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ വെള്ളം റെയിൻ പോലെയുള്ള സെറ്റപ്പ് വേണം, അതൊന്നും വേണ്ട സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് അവർ റെഡ് പ്ലാനറ്റ് ആണ്, പകുതി കൂടുതലും മരുഭൂമിയോളം ഇതായിട്ടാണ് അവർ പറയുന്നത്. അവിടെ -ഡിഗ്രിയിൽ മഞ്ഞ് വീഴുമ്പോഴും ഈ പശുക്കളെല്ലാം പുറത്താണ്. അതുപോലെ തന്നെ ചൂട് വരുമ്പോഴും ഈ പശുക്കളെല്ലാം പുറത്താണ്. പശുക്കൾക്ക് വ്യത്യാസമില്ല, മനുഷ്യർക്ക് വ്യത്യാസമില്ല. പിന്നെ ക്ലൈമറ്റിന് മാത്രമാണ് വെച്ചാൽ ഈ പശുക്കളിന് അവിടുത്തെ പശുക്കൾ, അവിടുത്തെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പശു 30 ലിറ്റർ ആയിരിക്കും ആദ്യത്തെ പ്രസവത്തിൽ. അപ്പം ഇതുമായിട്ടും യാതൊരു ബന്ധമില്ല. പിന്നെ ഫീഡിങ്ങും പശുവിന്റെ പാലുമായിട്ട്. ഓക്കെ ബ്രോ, അപ്പൊ ഇപ്പൊ ഇവിടുത്തെ ഒരു ഫീഡിങ് എങ്ങനെ ചെയ്യുന്നത്? നമ്മളിപ്പോ വെച്ചാൽ കൂടുതലും ഡ്രൈ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ പെല്ലറ്റ് ആണ് നമുക്കിപ്പം കൂടുതൽ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് പെല്ലറ്റ് കൊടുക്കുന്നത് തന്നെ പച്ചക്കായിട്ട് കൊടുക്കുന്ന, കലക്കി കൊടുക്കുന്ന പരിപാടി ഇല്ല. കാരണം വെച്ചാൽ 4 അറ ആയതുകൊണ്ട് ഇത് അയ വെട്ടിയെടുക്കുന്നത് കൊണ്ടും കലക്കി കൊടുക്കുമ്പോൾ അതിന് സാധിക്കത്തില്ല, കൂടുതലും വേസ്റ്റ് ആയിട്ട് പോവാണ്. നമ്മൾ പെല്ലറ്റ് പച്ചക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ സൈലേജ്, സൂപ്പർ നേപ്പിയറിന്റെ പുല്ലുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഓർഡറിനനുസരിച്ച് നമ്മൾ പുല്ലാണ് ചെയ്യുന്നത്. സൈലേജ് പിന്നെ എന്തെങ്കിലും ഷോർട്ട് വരുവാണെങ്കിൽ സൈലേജ് ചെയ്യാറുണ്ട്. പിന്നെ സൈലേജും പുല്ലും അപേക്ഷിച്ച് നമുക്കൊരു 5 ലിറ്റർ പാലിന്റെ കുറവ് വരും സൈലേജ് മാറി പുല്ലാവുമ്പോൾ. ഡ്രൈ മാറ്ററിന്റെ ഒരു വ്യത്യാസം വരും. അപ്പൊ ശരിക്കും കൂടുതലും സൈലേജ് ആക്കി കൊടുക്കാൻ ഏറ്റവും ബെറ്റർ ആണ്. അപ്പം ഡ്രൈ മാറ്റർ വ്യത്യാസം വരും. പുല്ലിലാവുമ്പോ ഒരു 15 ഇത് വരത്തുള്ളൂ, സൈലേജ് ആകുമ്പോൾ അതൊരു 35, അതിൽ വ്യത്യാസം വരും. അപ്പം പശുവിന് കഴിക്കാനായാലും എല്ലാം കൊണ്ട് സൈലേജ് ആണ് നല്ലത്. ഡ്രൈ ആയിട്ടുള്ള ഫുഡാണ് ബ്രോ പ്രിഫർ ചെയ്യുന്നത്? ആണ് തീർച്ചയായിട്ടും. അയ വെട്ടിയെടുക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായതുകൊണ്ട് മനുഷ്യന്റെ ഇതിന്റെ വ്യത്യാസം ആയതുകൊണ്ട് ഇങ്ങനൊരു ഇതാണ് ചെയ്യുന്നത്. ഓക്കെ ബ്രോ, അടുത്തെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കേരളത്തിലെ മാത്രം കാണുന്ന രീതിയാണ് നമ്മുടെ ഒരു കറവയുടെ ടൈമിങ്. ഇവിടെ രാവിലെ ഒരു 5 മണി അല്ലെങ്കിൽ 6 മണിക്ക് ഇവിടെ കറവ തീർക്കും, പിന്നെ ഉച്ചയ്ക്ക് 1 മണി 12 മണി ആകുമ്പോഴത്തെ അടുത്ത കറവയും തീർക്കും. ബ്രോയുടെ രീതി ഇവിടെ അതേ രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്? ഇപ്പം കാരണം വെച്ചാൽ നമ്മുടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും പാല് ഉപയോഗിക്കുന്ന ചായ എന്നുള്ളൊരു വികാരം തന്നെയാണ്. അപ്പൊ നമ്മുടെ ടൈമിൽ ഒരു വ്യത്യാസം ഉണ്ട്. ഇവിടെ 2 മണി 3 മണി പോലെ ചായ പണി ആരംഭിക്കും. അതുകൊണ്ട് അതുപോലെ തന്നെ ഉച്ചയ്ക്കും അതുപോലെ തന്നെ ഒരു 3 മണി 4 മണിക്കാണ് നമ്മുടെ ഇത്. സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട് അവിടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമാണ്. രണ്ടു നേരം ഒരേ പാലാണ്. നമുക്കെന്ന് പറഞ്ഞാൽ രാവിലെ സൊസൈറ്റി കൊടുക്കുന്ന പാലിന് ഫാറ്റ് ഇല്ല, റീഡിങ് ഇല്ല, ഒന്നുമില്ല. ഉച്ചക്കത്തെ പാലിന് ഫാറ്റ് ഉണ്ട്, റീഡിങ് ഉണ്ട്. ഇതിലൊക്കെ ഒരുപാട് മാറ്റം വരും. ഈ ടൈമിൽ വ്യത്യാസം വരും. ഒരേ ക്വാളിറ്റി ഉള്ള പക്ഷെ അളവ് കൂടുതലാണ്. അതുപോലെ തന്നെ അകിടുവീക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 20 ലിറ്റർ പാൽ രാവിലെ 12-13 ലിറ്റർ, ഉച്ചയ്ക്ക് 8-7 ലിറ്റർ വരുമ്പം അത്രയും പശു പിടിച്ചിരിക്കുകയാണ്. ഇത്രയും ടൈം വരുമ്പോൾ പശു അത്രയും പിന്നെ പിറ്റേ ദിവസം രാവിലെ അത്രയും സ്ട്രെസ് ആണ് വരുന്നത്. അപ്പം കൂടുതൽ അകിടുവീക്കം രാവിലെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ മാറ്റാന്നുണ്ടെങ്കിൽ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു കിട്ടും. ഓക്കെ ബ്രോയുടെ ഈ ഒരു വളർത്തൽ രീതി, അതായത് കൂട് കഴുകാതെ അല്ലെന്നുണ്ടെങ്കിൽ പശുവിനെ കുളിപ്പിക്കാതെ ഇതുകൊണ്ട് എന്തെങ്കിലും പശുവിന് ത്വക്ക് രോഗങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഇതുവരെ അങ്ങനെയുള്ള യാതൊരു, നമ്മളിപ്പം എന്ന് വെച്ചാൽ ഞാനൊരു കർഷകനാണ്. 24 മണിക്കൂറും ഈ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കർഷകൻ നശിക്കണമെന്ന് ഒരിക്കലും നമ്മളോട്. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്ത് എൻ്റെ അനുഭവം മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാറില്ല. ഇതുവരെ ഞാൻ പറയില്ല 20-25 ലിറ്റർ കറക്കുന്ന പശുക്കളുണ്ട്. ആ പശുക്കൾക്ക് ഈ ചൂട് സമയത്ത് അണപ്പോ അല്ലെങ്കിൽ ചൂട് കാരണമുള്ള പാലിന്റെ കുറവോ ഇല്ല. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നത് അത് മഴക്കാലത്താണ്. എന്ന് വെച്ചാൽ ഇതിനെ പുറത്തിറക്കാൻ പറ്റാത്തത് കൊണ്ടും ഈ നനഞ്ഞ അന്തരീക്ഷം വരുമ്പോൾ പശുക്കൾക്ക് രോഗാണുക്കൾക്ക് വളരാനുള്ള ചാൻസ് കൂടുതൽ. കൂടുതലും വൈറസ്, ബാക്ടീരിയ എന്നുള്ള സാധനങ്ങളാണ് പശുക്കൾക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ പശുക്കൾ ഇവിടെ തന്നെ പ്രസവിച്ചാണോ അതോ നിങ്ങൾ ചനപ്പുറത്തൊക്കെ എടുത്തതാണോ? കൂടുതലും കിടാക്കളെ വളർത്തിയെടുത്തതാണ്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചതും ഉണ്ട്. അത് നമ്മൾ ശീലിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവിനെ കുളിപ്പിക്കുകയും തൊഴിലേണ്ടൊന്നും ആവശ്യം വരത്തില്ല. തീർച്ചയായിട്ടും പശുക്കളെ കുട്ടി വരും പോലെ അങ്ങനെ വളർത്തിയെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അനാവശ്യ ചെലവുകളും ഒരുപാട് വ്യത്യാസം വരും. കാരണം നമുക്ക് ഡോക്ടർ വരുന്നത് പുതിയ പശുക്കളെ വല്ലതും വാങ്ങുവാണെങ്കിൽ എന്തെങ്കിലും അസുഖത്തിനല്ല നമ്മുടെ പശുക്കൾക്ക്. പിന്നെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യും. തുടക്കത്തില് നമുക്കറിയാം ഒരു പശു ഫീഡ് ചെയ്യുന്നത് സ്ലോ ആവുകയെന്നുണ്ടെങ്കിൽ തന്നെ അറിയാം അതിന് എവിടെയോ എന്തോ ഒരു ചെറിയ, അത്ര സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിക്കാറുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കുക, അതിനുള്ള ഇത് ചെയ്യാറുണ്ട്. ഇവിടെ ഏതൊക്കെ ബ്രീഡ് പശുക്കളാണ് ബ്രോ? നമുക്ക് ക്രോസ് ബ്രീഡ് പശുക്കളാണ് നാടൻ ക്രോസുകൾ ഇപ്പൊ നിലവിലില്ല. ഇതൊക്കെ നിങ്ങളുടെ ഈ കറവയുള്ള പശുക്കളാണ് ഈ കാണുന്നത്? ഇത് മാത്രമാണ് ഇളങ്കറവുള്ളത്. ബാക്കി 6 മാസം 9 മാസം 3 മാസം അങ്ങനെ ഓരോ കണക്കിൽ ചെനയിൽ നിർത്തിയേക്കുന്ന പശുക്കൾ. ഇതൊക്കെ നമുക്ക് ആവറേജ് എത്ര എല്ലാം ഒരു ഇളങ്കറവയില് 20-25 കുറഞ്ഞ പശുക്കളില്ല. ഇതാണ് ബ്രോയുടെ ഒരു ഷെഡ്. പക്ഷെ നേരത്തെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പശുക്കളുണ്ടായിരുന്നു. ഇപ്പൊ പല കാര്യങ്ങളുണ്ട് ബ്രോ പറഞ്ഞ പോലെ തന്നെ പശുക്കളുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ബ്രോ ഇപ്പുറത്തോട്ട് നമുക്ക് ഈ കാണുന്ന ഷെഡ് ഏതാ? അത് കറവ 7 മാസം കഴിഞ്ഞ പശുക്കളെ മാത്രം കിട്ടുന്ന ഷെഡ്. മുമ്പെന്ന് പറയാൻ ഇതിങ്ങനല്ല, ഈ 2 ഷെഡും നിറഞ്ഞിരിക്കും. പക്ഷെ അത് കറവ സമയത്ത് മാത്രമേ നമ്മള് കൂട്ടുന്ന ഷെഡിനകത്ത് കയറത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ബാക്കി എല്ലാ സമയത്തും ഇവിടെ ഈ തുറന്നു വിട്ട് തന്നെയാണ് എവിടെയെങ്കിലും കിട്ടും. പേടക്കൊക്കെ അടിച്ച് പശുക്കളെ അഴിച്ചു വിടുന്ന ഒരു രീതിയായിരുന്നു. പിന്നെ എണ്ണം കൂടിയപ്പോ അത് പറ്റാണ്ടായി. അപ്പൊ അങ്ങനെ പിന്നെ മഴക്കാലത്തുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 പശുവിനെ വളർത്തുന്ന ഒരാൾക്ക് ഒരു 8 ഏക്കർ സ്ഥലമെങ്കിലും വേണം. എങ്കിൽ ഇത് നല്ലൊരു രീതിയിൽ ഒരു മാസം ചിലപ്പോൾ 1 ലക്ഷം രൂപയെങ്കിലും മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലോട്ട് പോകും, സ്വന്തമായിട്ട് കൃഷി ചെയ്ത് തീറ്റ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മുടെ ഓരോന്നോരോന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, ലേബറും തീറ്റ എടുക്കുന്നതും അങ്ങനെ നമ്മുടെ ലാഭത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും ഈ നമ്മുടെ പെല്ലറ്റ് ഫീഡ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ ഫുഡ് അങ്ങനെ അത് തന്നെ വേണമെന്നുണ്ടോ പശുക്കളെ വളർത്താൻ? അതിന് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് മെത്തേഡ് എന്തെങ്കിലും ഉണ്ടോ? നമുക്കിപ്പം ചോളം കൃഷി ചെയ്യാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഈ സൂപ്പർ നേപ്പർ എല്ലാ സാധനവും നമുക്ക് സൈലേജ് ആക്കാൻ പറ്റും. സൈലേജ് ആക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1 കിലോയ്ക്ക് ഒരു 3 കിലോ എന്നുള്ള രീതിയിൽ ഡ്രൈ മാറ്റർ കണക്ക് കൂട്ടി നമ്മൾ പശുക്കൾക്ക് ഫീഡ് ചെയ്തിട്ട് പിന്നെ ഒരു തീറ്റയുടെ 60% പുല്ലും പിന്നെ കുറച്ച് ധാന്യങ്ങളും പിന്നെ ഏതെങ്കിലും ഇലവർഗ്ഗങ്ങൾ എന്തെങ്കിലും മുരിങ്ങ സവാബുള്ളു പോലെ എന്തെങ്കിലും അങ്ങനെയുള്ള സാധനം കൃഷി ചെയ്ത് കറക്റ്റ് പോകാന്നുണ്ടെങ്കിൽ ഈ പശുവിന് കിട്ടേണ്ട എല്ലാം കിട്ടുകയും ചെയ്യും. പശുവൊക്കെ ഹെൽത്തി ആയിരിക്കും, പാല് പക്ക ക്വാളിറ്റി പാലും ആയിരിക്കും. ഇങ്ങനെ ഉള്ളൊരു ഇതിൽ. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് കേരളത്തിൽ നമ്മുടെ സ്ഥലലഭ്യതയും അന്തരീക്ഷത്തിന് ഇപ്പം കാലാവസ്ഥ, വെള്ളപ്പൊക്കം, ആളുകൾ ഇറങ്ങി ഓടുന്ന സമയത്ത് ഇതൊന്നും നമുക്കിപ്പം ഇവിടുത്തെ ഇതിൽ പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഈ മേഖല പൂർണ്ണമായിട്ടും നശിച്ചു. സൊസൈറ്റികളിലൊന്നും ഇപ്പം പാല് വളരെ കുറവാണ്, ആളുകൾ തിരിച്ചു പോകുന്നൊരവസ്ഥ. പിന്നെ എൻ്റെ തന്നെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബ്രോ ഇപ്പോൾ ഇവിടെ ലോക്കൽ ഇപ്പം പശുവിന്റെ പാലൊക്കെ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? നമ്മൾ 55 രൂപയ്ക്കാണ് ലിറ്റർ പാല് കൊടുക്കുന്നത്. സൊസൈറ്റിയിൽ ഇപ്പോൾ പശുവിന് പാലിന് എത്ര രൂപ കിട്ടുന്നുണ്ട്? നമുക്ക് കർഷകന് എത്ര രൂപ കിട്ടുന്നുണ്ട്? സൊസൈറ്റിയും ഞാനുമായിട്ട് വലിയ ബന്ധമില്ല. കാരണം വെച്ചാൽ 10 പശു ഉള്ളപ്പോഴും ഞാൻ സൊസൈറ്റി കൊടുക്കാറില്ല, ഇപ്പോഴും എനിക്ക് കൊടുക്കാറില്ല. എനിക്ക് ലോക്കൽ സെയിലുണ്ട്. അത് മാത്രമല്ല 37 രൂപയ്ക്ക് കൊടുക്കാൻ എൻ്റെ ഈ പാലില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത്, കാരണം വെച്ചാൽ ആക്കി തന്നെ ഇത്ര മണിക്ക് എണീക്കുന്നു, ഇത്ര മണിക്ക് ജോലി ചെയ്യുന്നു, ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ ഈ തൊഴിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ ഈ 34 രൂപയ്ക്ക് കൊടുക്കാൻ നമുക്ക് പാലില്ല. മാക്സിമം സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത് 40 രൂപയാണ് മാക്സിമം. നമുക്ക് സൊസൈറ്റി പോയി പാല് വാങ്ങിക്കണമെന്നുണ്ട് എത്ര രൂപയാണ്? 50 രൂപയാണ് ഇപ്പോഴത്തെ വില. അവര് മാറ്റമൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ 50 രൂപയാണ് നിലവിലെ വില എല്ലാ സൊസൈറ്റിയിലും. അല്ലേ? 10 രൂപ 12 രൂപ എന്തായാലും അവര് അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. ബ്രോ ഇനി ഇപ്പം ലാസ്റ്റ് ആയിട്ട് ചോദിക്കണം, ഇപ്പം കൂടുതൽ പശുക്കളെ ഇനി ഉൾപ്പെടുത്താൻ ഇനി ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പം നിലവിൽ ഇനി ഈ നമ്മുടെ സ്ഥലപരിമിതി അനുസരിച്ച് ഇതില് ഇതുള്ളൂ. അല്ലെങ്കിൽ പരിസരവാസികൾ പ്രശ്നമാകും. നമുക്കിപ്പം അവരുടെ മാനസികാവസ്ഥയുടെ നമ്മൾ നോക്കണം. എന്നുവെച്ചാൽ നമുക്ക് മാത്രം ജീവിച്ചാൽ പോരാ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു സ്ഥലപരിമിതിയിൽ ഈ പശുവിനെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പാട്ടത്തിനോ അല്ലെങ്കിൽ എടുത്ത്, അതല്ല ലാഭത്തിൽ വ്യത്യാസം വരും. വെറുതെ ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇത്രയും പശു ഉണ്ടെങ്കിൽ ഞാൻ എന്നാ ചോദിക്കും 15 സെന്റിലും 10 സെന്റിലും പശുക്കളെ വളർത്തുന്നില്ല, 20 പശുവിനെ വളർത്തുന്നില്ല എന്ന് വെച്ചാൽ അവരുടെ പരിസരവാസികളുടെ പ്രശ്നമായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ലാഭം വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഇളം കറവയിൽ പാല് ചില ലാഭം ഉണ്ടാകും. പക്ഷെ അവർ വർഷം മുഴുവൻ നമുക്ക് ഒരേ ലാഭം വേണം. കാരണം വെച്ചാൽ നമുക്ക് റെസ്റ്റ് ഇല്ല, ലീവില്ല. അപ്പം നമുക്ക് വർഷം മുഴുവൻ ഒരേ ലാഭം വേണം. ആ ഒരു രീതിയിലായിരിക്കത്തില്ല അവർ കണക്ക് കൂട്ടുന്നത്. കണക്കൂട്ടൽ തന്നെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇപ്പം നിലവിൽ ഈ രീതിയിലേ പോകുന്നുള്ളൂ. കൂടുതൽ പശുക്കളെ എടുക്കാൻ ഉദ്ദേശമില്ല. സാഹചര്യത്തിൽ പാലിന്റെ വിലയും തീറ്റ ചെലവും എല്ലാം നോക്കി കഴിയുമ്പം ഈ ഒരു ഇതിലാണ്. മുമ്പ് പൈനാപ്പിൾ ലീഫ് നമ്മൾ ഇറക്കുമായിരുന്നു. അപ്പം അതിന് തന്നെ 2 രൂപ തുടങ്ങി 2.5 ആയി 3 ആയി. അവസാനം ഞാൻ എടുക്കാൻ 3 രൂപയാണ്. കാരണം വെച്ചാൽ പെട്രോൾ ഡീസൽ വില കൂടുന്നതിനനുസരിച്ച് എല്ലാത്തിനും വില കൂടുന്നുണ്ട്. അപ്പം നമ്മുടെ ലാഭം വീണ്ടും കുറയും. അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല, നമ്മളത്ര എഫേർട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ ഉള്ള പുല്ലിലും നമ്മുടെ സൈലേജിൽ ഓട്ടിക്കാൻ പറ്റുന്ന പശുക്കളെ മാത്രമാണ് നമ്മൾ നിർത്തിവെക്കുന്നത്. കാലം ചെല്ലുമ്പോൾ ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യമാണ് പശു വളർത്തൽ കർഷകർ ഉപേക്ഷിക്കേണ്ടി വരും. ഒരു 10 വർഷം കൊണ്ട് എൻ്റെ ഒരു ഇതിൽ പൂർണ്ണമായിട്ടും ഇതില്ലാതാവും. കാരണം വെച്ചാൽ ഒരു പുതുതലമുറയെ നമ്മൾ ഇതിനകത്തോട്ട് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ലാഭമുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവിത സാഹചര്യങ്ങളെക്കാട്ടി മുന്നിലാണെന്നുള്ളത്. നമുക്ക് പറയാനുള്ളത് നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമാണ്. പിന്നെ അവരെന്തിനു വേണ്ടി ആ പാടൊരു ലൈഫ് ഇതിന് നഷ്ടപ്പെടുത്തണം എന്നുള്ളൊരു ചോദ്യം അവർ ചോദിച്ചാൽ നമുക്കതിന് മറുപടി ഇല്ല. അപ്പോൾ അതുകൊണ്ട് പുതുതലമുറ വരുന്നത് വളരെ കുറവായിരിക്കും ഇതിനകത്തോട്ട്. പിന്നെ മറ്റ് തൊഴിലിനെയൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് നമുക്ക്. കാരണം വെച്ചാൽ പെട്ടെന്നൊരു സ്ഥലത്ത് പോകുന്നതിൻ്റെ പശുവുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ കാലാവസ്ഥയുടെ ഇത് ഞാൻ ഇപ്പം എനിക്ക് 6 മണിക്ക് എണീറ്റാൽ മതി. മുമ്പ് ഞാനൊരു 4 മണിക്കായിരുന്നു എണീറ്റുകൊണ്ടിരുന്നത്. എല്ലാ കാലാവസ്ഥയിലും ഈ 4 മണിക്ക് തന്നെയാണ് എണീറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിനകത്തുണ്ട്, ഫീൽഡിലുണ്ട്. അത് കാരണം നമുക്ക് ഇനി ഒരു 10 വർഷത്തിനകത്ത് പൂർണ്ണമായിട്ട് നശിക്കും. പിന്നെ ഈ തീറ്റ വില ഒരു നിയന്ത്രണമില്ലാതെ ഇപ്പം ലാസ്റ്റ് 25 രൂപ കുറച്ചിട്ട് 45 രൂപ കൂട്ടി. ഒരു നിയന്ത്രണമില്ല. കാരണം വെച്ചാൽ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെങ്കിലും ഇറങ്ങി പ്രതികരിക്കും. ഇതിൽ ചോദിക്കാനും പറയാനും ആരുമില്ല. ആ ഒരു അവസ്ഥയാണിത്.
അപ്പം ഇനി ഇതുകൊണ്ട് പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് പാല് വരും, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് വരും, ഒരു ക്വാളിറ്റി ഇല്ലാത്ത പാല് വരും, രോഗങ്ങൾ. പാലിൻ്റെ കളറുള്ള വെള്ളം വരും അല്ലേ? കാരണം വെച്ചാൽ വൈറ്റ് കളറാണോ അത് പാലാണ്, അത് മതി. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരുന്നു. നമുക്കിതേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങളുടെ മക്കൾ ഹെൽത്തി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം, കർഷകരെ സപ്പോർട്ട് ചെയ്യണം. കർഷകരുടെ മാത്രം പ്രശ്നമല്ല, അവർ പോയി അധ്വാനിച്ചുകൊണ്ട് പോട്ടെ, നമുക്ക് അതിൻ്റെ പങ്ക് പറ്റാമെന്നുള്ളതല്ല, അവരുടെ കൂടെ നിങ്ങളും ഇറങ്ങി പ്രവർത്തിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറയാനുള്ളത് ഇതിനകത്ത്.